നമസ്കാരം. നടൻ ആദിത്യൻ തൃശൂരിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്ന വാർത്തയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയത്. വൈകിട്ട് സ്വരാജ് റൗണ്ടിൽ നടുവിൽ ആലിന് സമീപം കഴിഞ്ഞരമ്പ് മുറിച്ച നിലയിൽ കാറിനുള്ളിൽ കണ്ടെത്തുകയായിരുന്നു. നിർത്തിയിട്ട കാറിൽ തളർന്നു കിടന്നിരുന്നത് കണ്ട് നോക്കിയവരാണ് ആദിത്യനാണെന്ന് തിരിച്ചറിഞ്ഞതും പോലീസിൽ വിവരമറിയിച്ചതും പോലീസെത്തി ആദിത്യനെ ആശുപത്രിയിൽ എത്തിച്ചതും ഗുളികയും കഴിച്ചിരുന്നു. അതിനാൽ പിന്നീട് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിൽ യാതൊരു ആശങ്കയും വേണ്ടെന്ന് ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ നടി അമ്പിളിദേവിയുടെ പ്രതികരണമാണ് ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അമ്പിളിദേവി പറഞ്ഞത് ഇങ്ങനെ: ആളുകളുടെ സഹതാപം കിട്ടാനുള്ള വെറും നാടകമാണ് ഇത്. കഴിഞ്ഞ മാർച്ചിലും കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. തൃശൂരിലെ യുവതിയാണ് അന്ന് ഇക്കാര്യം തന്നെ വിളിച്ചറിയിച്ചത്. അന്ന് താൻ കഥ അറിയാതെ ഒരുപാട് പരിഭ്രമിച്ചു. ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ തൃശൂർ പോലീസിൽ വിവരമറിയിച്ചു. എന്നാൽ പോലീസ് അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിന് യാതൊരു കുഴപ്പവുമില്ല. ആദിത്യന്റെ അഭിനയം മാത്രമാണ് ഇതെന്ന് പോലീസ് തന്നെ തന്നോട് പറഞ്ഞു. ഇപ്പോൾ അടുപ്പത്തിലായ യുവതിയെ പാട്ടിലാക്കാനും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ആദിത്യൻ പലതവണ ചെയ്തിട്ടുണ്ട്. അവരുമായി ഒരു തവണ പിണങ്ങി നിന്ന സമയത്ത് ഹൃദയാഘാതം ആണെന്ന് പറഞ്ഞ് ആശുപത്രിയിൽ അഡ്മിറ്റായി. അവരാണ് ആശുപത്രിയിലെത്തി പരിചരിച്ചത്. എന്നാൽ സംശയം തോന്നിയ താൻ ആശുപത്രി അധികൃതരെ വിളിച്ചപ്പോൾ അത് വെറും നാടകമാണെന്നും അയാൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളില്ല എന്നും ആശുപത്രി അധികൃതർ തന്നെ അറിയിച്ചു. പിന്നെ ചെറളി ആശുപത്രിയിലും ഇതുപോലെ തന്നെ ഒരു നാടകം നടത്തുകയുണ്ടായി. അമിതമായി ഗുളിക കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇതും നാടകമാണെന്ന് തെളിയിക്കുകയായിരുന്നു. ഇങ്ങനെ പലതവണ ചെയ്തിട്ടുള്ളതിനാൽ ഇപ്പോഴത്തെ ആത്മഹത്യാ ശ്രമവും വെറും നാടകമാണെന്ന് വിശ്വസിക്കാനേ തരമുള്ളൂ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.